ലൂക്കോസ് അധ്യായം 10. ഇതിനുശേഷം കർത്താവ് വേറെ 70 പേരെ നിയമിച്ച് താൻ താമസം വിനാ പോകുവാനിരുന്ന ഓരോ പട്ടണത്തിലേക്കും സ്ഥലത്തേക്കും തനിക്ക് മുൻപായി അവരെ ഈരണ്ടായി അയച്ചു. അപ്പോൾ അദ്ദേഹം ശിഷ്യന്മാരോട്, കൊയ്ത്തു വളരെയുണ്ട്, സത്യം, വേലക്കാരോ ചുരുക്കം. അതുകൊണ്ട് കൊയ്ത്തിന്റെ ഉടമസ്ഥനോട് തന്റെ വിളഭൂമിയിലേക്ക് വേലക്കാരെ അയക്കുവാൻ അപേക്ഷിപ്പിൻ എന്നു പറഞ്ഞു. പോകുവിൻ, ചെന്നായ്ക്കളുടെ ഇടയിൽ കുഞ്ഞാടുകളെ എന്ന പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. മടിശീലയോ സഞ്ചിയോ ചെരുപ്പോ എടുക്കരുത്. വഴിയിൽ ആരെയും അഭിവാദനം ചെയ്യുകയുമരുത്. ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ ഈ ഭവനത്തിന് സമാധാനം എന്ന് ആദ്യം പറയുക. അവിടെ ഒരു സമാധാനപുത്രൻ ഉണ്ടെങ്കിൽ നിങ്ങളുടെ സമാധാനം അയാളുടെ മേൽ വസിക്കും. ഇല്ലെങ്കിലോ അത് നിങ്ങളിലേക്ക് മടങ്ങും. അവർ നിങ്ങൾക്ക് തരുന്നത് ഭക്ഷിച്ചും കുടിച്ചും കൊണ്ട് ആ വീട്ടിൽ തന്നെ താമസിക്കുവിൻ. വേലക്കാരൻ തന്റെ കൂലിക്ക് യോഗ്യനല്ലോ. വീടുതോറും മാറി മാറി താമസിക്കരുത്. ഒരു പട്ടണത്തിൽ ചെല്ലുമ്പോൾ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നുവെങ്കിൽ നിങ്ങൾക്ക് വിളമ്പിത്തരുന്നത് ഭക്ഷിപ്പിൻ. അവിടെയുള്ള രോഗികളെ സൗഖ്യമാക്കി ദൈവരാജ്യം നിങ്ങൾക്ക് സമീപസ്ഥമായിരിക്കുന്നു എന്ന് അവരോട് പറയുവിൻ. എന്നാൽ നിങ്ങളൊരു പട്ടണത്തിൽ കടന്നിട്ട് അവർ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നില്ലെങ്കിൽ അതിന്റെ തെരുവുകളിലേക്ക് ചെന്ന് ഞങ്ങളുടെ പാദങ്ങളിൽ പറ്റിയിരിക്കുന്ന നിങ്ങളുടെ പട്ടണത്തിലെ പൊടി പോലും ഞങ്ങളിതാ നിങ്ങൾക്കെതിരെ തട്ടിക്കളയുന്നു. എങ്കിലും ദൈവരാജ്യം സമീപത്തിലാണെന്ന് നിങ്ങൾ നിശ്ചയമായി അറിഞ്ഞുകൊള്ളു എന്ന് പറയൂ. ഞാൻ നിങ്ങളോട് പറയട്ടെ, ആ ദിവസത്തിൽ ആ പട്ടണത്തിന്റെ അവസ്ഥ സോദോമിന്റേതിനേക്കാൾ അസഹനീയമായിരിക്കും. അല്ലയോ കോരസീനെ, നിനക്ക് ഹാ കഷ്ടം. അല്ലയോ ബേത്സയിദേ, നിനക്ക് ഹാ കഷ്ടം. നിങ്ങളിൽ ചെയ്ത അത്ഭുതങ്ങൾ സോരിലും സീദോനിലും ചെയ്തിരുന്നുവെങ്കിൽ അവർ പണ്ടുതന്നെ രട്ടിലും വെണ്ണീറിലും ഇരുന്ന് അനുഗമിക്കുമായിരുന്നു. എന്നാൽ ന്യായവിധിയും സോറിന്റെയും സീദോന്റെയും അവസ്ഥ നിങ്ങളുടേതിനേക്കാൾ മെച്ചമായിരിക്കും. നീയോ കഫർന്നഹൂമി, നീ ആകാശങ്ങളോളം ഉയർന്നിരിക്കുന്നുവോ? ഇല്ല, നീ പാതാളത്തോളം താഴ്ത്തപ്പെടും. നിങ്ങളുടെ വാക്ക് കേൾക്കുന്നവൻ എന്റെ വാക്ക് കേൾക്കുന്നു, നിങ്ങളെ തള്ളിക്കളയുന്നവൻ എന്നെ തള്ളിക്കളയും. എന്നാൽ എന്നെ തള്ളിക്കളയുന്നവൻ എന്നെ അയച്ചവനെയത്രേ തള്ളിക്കളയുന്നത്. ആ 70 പേർ സന്തോഷത്തോടെ തിരിച്ചെത്തി. കർത്താവേ, അങ്ങയുടെ നാമത്തിൽ ഭൂതങ്ങൾ പോലും ഞങ്ങൾക്ക് കീഴടങ്ങുന്നു എന്നു പറഞ്ഞു. അതിന് യേശു മറുപടി പറഞ്ഞത്, സാത്താൻ മിന്നൽ പോലെ ആകാശത്തുനിന്ന് വീഴുന്നത് ഞാൻ കണ്ടു. പാമ്പുകളെയും തേളുകളെയും ചവിട്ടി മെതിക്കുവാനും ശത്രുവിന്റെ സകല ശക്തിയെയും കീഴടക്കുവാനും ഞാൻ നിങ്ങൾക്ക് അധികാരം തന്നിരിക്കുന്നു. ഒന്നും നിങ്ങൾക്ക് ദോഷം ചെയ്യുകയില്ല. എങ്കിലും ആത്മാക്കൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നു എന്നതിലല്ല, നിങ്ങളുടെ പേര് സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നു എന്നതിൽ തന്നെ സന്തോഷിപ്പിൻ. ആ സമയത്ത് യേശു പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ച് ഇങ്ങനെ പറഞ്ഞു, സ്വർഗത്തിനും ഭൂമിക്കും കർത്താവായ പിതാവേ, അവിടുന്ന് ഈ കാര്യങ്ങൾ വിവേകികൾക്കും ജ്ഞാനികൾക്കും മറച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നതിനാൽ ഞാൻ അങ്ങയെ വാഴ്ത്തുന്നു. അതേ പിതാവേ, തിരുഹിതം അതായിരുന്നുവല്ലോ. എന്റെ പിതാവ് സകല കാര്യങ്ങളും എന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്നു. പിതാവല്ലാതെ ആരും പുത്രനെ അറിയുന്നില്ല. പുത്രനും പുത്രൻ വെളിപ്പെടുത്തി കൊടുത്തിട്ടുള്ളവനുമല്ലാതെ ആരും പിതാവിനെ അറിയുന്നില്ല. പിന്നെ അദ്ദേഹം ശിഷ്യന്മാരുടെ നേരെ തിരിഞ്ഞ് അവരോട് സ്വകാര്യമായി പറഞ്ഞു, നിങ്ങൾ കാണുന്ന കാര്യങ്ങൾ കാണുന്ന കണ്ണുകൾ ഭാഗ്യമുള്ളവ. എന്തുകൊണ്ടെന്നാൽ അനേകം പ്രവാചകന്മാരും രാജാക്കന്മാരും നിങ്ങൾ കാണുന്നവ കാണാൻ ആഗ്രഹിച്ചുവെങ്കിലും കണ്ടില്ല, നിങ്ങൾ കേൾക്കുന്നവ കേൾക്കാൻ ആഗ്രഹിച്ചുവെങ്കിലും കേട്ടില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഒരവസരത്തിൽ ന്യായപ്രമാണ പണ്ഡിതനായ ഒരാൾ യേശുവിനെ പരീക്ഷിക്കാൻ ഒരുമ്പെട്ടു വന്നു. ഗുരു, നിത്യജീവൻ അവകാശമാക്കുവാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് അവൻ ചോദിച്ചു. ന്യായപ്രമാണത്തിൽ എന്താണ് എഴുതിയിരിക്കുന്നത്? നീ എങ്ങനെ വായിക്കുന്നു? യേശു ചോദിച്ചു. അതിന് അവൻ, നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ ശക്തിയോടും
പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം. നിന്റെ അയൽക്കാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം എന്നുത്തരം പറഞ്ഞു. യേശു അവനോട്, നീ ശരിയായി ഉത്തരം പറഞ്ഞിരിക്കുന്നു, ഇത് ചെയ്യുക, നീ ജീവൻ പ്രാപിക്കും എന്നു പറഞ്ഞു. എന്നാൽ അവൻ തന്നെത്താൻ നീതീകരിക്കാൻ ആഗ്രഹിച്ചു. അതുകൊണ്ട് യേശുവിനോട്, എന്റെ അയൽക്കാരൻ ആര് എന്നു ചോദിച്ചു. യേശു ഇങ്ങനെ മറുപടി പറഞ്ഞു, ഒരു മനുഷ്യൻ യെരുശലേമിൽ നിന്ന് എരിഹോവിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു. അവൻ കൊള്ളക്കാരുടെ കൈകളിൽ അകപ്പെട്ടു. അവർ അവന്റെ വസ്ത്രങ്ങൾ ഉരിഞ്ഞുമാറ്റി അവനെ അടിച്ചർദ്ധപ്രാണനായി വിട്ടിട്ട് പൊയ്ക്കളഞ്ഞു. അതേ വഴിയിലൂടെ ഒരു പുരോഹിതൻ വരാനിടയായി. അയാൾ അവനെ കണ്ടിട്ട് മറ്റേ അരിവ് ചേർന്ന് കടന്നുപോയി. അങ്ങനെ തന്നെ ഒരു ലേവ്യനും അവിടെ എത്തി. അവനെ കണ്ടിട്ട് മറ്റേ വശത്തുകൂടി കടന്നുപോയി. എന്നാൽ ഒരു ശമര്യൻ യാത്രാമധ്യേ അവൻ കിടക്കുന്ന സ്ഥലത്തെത്തി. അവനെ കണ്ടപ്പോൾ അയാൾക്ക് മനസ്സലിവ് തോന്നി. അയാൾ അവന്റെ അടുത്തെത്തി എണ്ണയും വീഞ്ഞും ഒഴിച്ച് മുറിവുകൾ വച്ചുകെട്ടി. പിന്നെ അവനെ തന്റെ മൃഗത്തിന്റെ പുറത്തുകയറ്റി ഒരു സത്രത്തിൽ കൊണ്ടുചെന്ന് ശുശ്രൂഷിച്ചു. പിറ്റേ ദിവസം അയാൾ രണ്ടു വെള്ളി നാണയം എടുത്ത് സത്രപാലകന് കൊടുത്തിട്ട് അവനെ ശുശ്രൂഷിച്ചു കൊള്ളണം, എന്തെങ്കിലും അധിക ചെലവുണ്ടാകുന്നത് ഞാൻ തിരിച്ചെത്തുമ്പോൾ തന്നുകൊള്ളാം എന്ന് അവനോട് പറഞ്ഞു. കൊള്ളക്കാരുടെ കയ്യിൽ അകപ്പെട്ട മനുഷ്യന് അയൽക്കാരനായി തീർന്നത് ഈ മൂന്നുപേരിൽ ആരെന്നാണ് നീ ചിന്തിക്കുന്നത്? യേശു ചോദിച്ചു, അവനോട് കരുണ കാണിച്ചവൻ. അയാൾ മറുപടി പറഞ്ഞു. യേശു അയാളോട്, നീയും പോയി അങ്ങനെ തന്നെ ചെയ്യുക എന്നു പറഞ്ഞു. യേശു ശിഷ്യന്മാരുമായി യാത്ര തുടരവേ ഒരു ഗ്രാമത്തിലെത്തി. അവിടെ മാർത്ത എന്നു പേരുള്ള ഒരു സ്ത്രീ അദ്ദേഹത്തെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്തു. അവൾക്ക് മറിയ എന്നു പേരായ ഒരു സഹോദരി ഉണ്ടായിരുന്നു. മറിയ യേശുവിന്റെ കാൽക്കലിരുന്ന് അദ്ദേഹത്തിന്റെ വചനം കേട്ടുകൊണ്ടിരുന്നു. മാർത്തയോ സൽക്കാരത്തിന്റെ ഒരുക്കങ്ങളാൽ കുഴങ്ങുകയായിരുന്നു. അവൾ യേശുവിന്റെ അടുക്കൽ വന്ന്, കർത്താവേ, എന്റെ സഹോദരി ജോലി ചെയ്യുന്നതിന് എന്നെ തനിച്ചു വിട്ടിരിക്കുന്നത് അങ്ങക്ക് വിചാരമില്ലയോ? എന്നെ സഹായിക്കാൻ അവളോട് കൽപ്പിച്ചാലും എന്നു പറഞ്ഞു. അതിന് കർത്താവ് ഉത്തരം പറഞ്ഞു, മാർത്തയെ, മാർത്തയെ, നീ പലതിനെപ്പറ്റി ചിന്താകുലപ്പെട്ടും മനസ്സ് കലങ്ങിയുമിരിക്കുന്നു. എന്നാൽ അല്പം കാര്യങ്ങൾ അല്ല, വാസ്തവത്തിൽ ഒന്നു മതിയാകും. മറിയ ആ മെച്ചമായ ഒന്നു തിരഞ്ഞെടുത്തിരിക്കുന്നു, അത് ആരും അവളിൽ നിന്ന് അപഹരിക്കുകയുമില്ല എന്ന് ഉത്തരം പറഞ്ഞു. ആ മെച്ചമായ ഒന്നു തിരഞ്ഞെടുത്തിരിക്കുന്നു, അത് ആരും അവളിൽ നിന്ന് അപഹരിക്കുകയുമില്ല എന്ന് ഉത്തരം പറഞ്ഞു.